ഗോതമ്പ് കൊണ്ട് സ്പെഷ്യലായിട്ടുള്ള ഒരു അടയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ കഴിക്കാം. അപ്പൊ അതിനു വേണ്ടി ഒരു ബൗളിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ, അതുപോലെ ഒരു മീഡിയം സൈസ് ക്യാരറ്റിന്റെ പകുതി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഒരു 3 ടേബിൾ സ്പൂൺ വരും. പിന്നെ കുറച്ച് കറിവേപ്പില ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഒരു ചെറിയ സൈസ് സവാള പൊടിയായിട്ട് അരിഞ്ഞത്. ചെറിയ 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, തീരെ കനം കുറച്ചരിയണം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കണം. ഈ പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ടോണം. ഇതിന് ശരിക്കും പ്രത്യേകിച്ച് ചമ്മന്തി ഒന്നും വേണ്ട, നമുക്ക് അങ്ങനെയേ കഴിക്കാം, നല്ല ടേസ്റ്റ് ആയത്. നമുക്ക് പരത്തുന്ന ഒരു പാകമില്ലേ, ആ ഒരു പരുവത്തിന് കുഴച്ചെടുക്കണം. ഈ ഒരു പരുവം മതി, നമുക്കിങ്ങനെ പരത്തണം. അതിനനുസരിച്ചുള്ള വെള്ളം നിങ്ങൾ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ കുഴച്ചെടുക്കണം. ഞാൻ 1 ഗ്ലാസ് വെള്ളം എടുത്ത് എന്റെ ഒരു 3/4 ഗ്ലാസ്സിൽ കുറച്ചും കൂടെ കൂടുതലായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കി ഒഴിച്ചോണം. ഉപ്പ് ഈ സമയത്ത് നോക്കിക്കോണം, അഥവാ നിങ്ങൾക്ക് പോരാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ചും കൂടി ഇട്ടിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇലയിലൊന്ന് പരത്തി എടുക്കണം. ഇപ്പൊ ഈ ഇലയിന്ന് ഇളകി പോരാൻ വേണ്ടി ഒരു 2-3 ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം, ഒരുപാട് വേണ്ട. എന്നിട്ട് ഇതൊന്ന് തൂത്ത് കൊടുക്കണം. 2-3 ഡ്രോപ്പ് ഒഴിച്ചാൽ മതി ഇലയിലൊന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടി മാത്രം. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് ഒന്ന് പരത്തി കൊടുക്കണം. പരത്തുമ്പോൾ കുറച്ച് വെള്ളത്തിൽ കൈയൊന്ന് മുക്കിയിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. കനം കുറച്ച് പരത്തണം. അപ്പൊ നിങ്ങൾ കുഴയ്ക്കുമ്പോൾ വെള്ളം കൂടിയെന്ന് തോന്നുക, പരത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ 1 സ്പൂൺ ഗോതമ്പ് പൊടി ഇങ്ങനെ ഇട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇതിപ്പോ ഞാൻ കനം കുറച്ച് പരത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായിട്ടുള്ള ദോശക്കല്ലിലോട്ട് വെച്ചു കൊടുക്കാം. ഇപ്പൊ കല്ല് ഇവിടെ ചൂടായിട്ടുണ്ട്, ഇനി നമുക്കിതൊന്ന് കമത്തി വെച്ചു കൊടുക്കണം. ഈ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഇല ഇളക്കി മാറ്റാം. അപ്പൊ ഒരു ഇലയുടെ ഒരു ഫ്ലേവറും അതിൽ പോകും. നമ്മൾ ഈ കല്ലേലോട്ട് പരത്തി കൊടുക്കുന്നതിനെക്കാട്ടും ഇങ്ങനെയാണ് ഈസി ആയിട്ട് നമുക്ക് ഇത് വെച്ചുകൊടുക്കാനും പറ്റും. ഇതിപ്പോ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് ഇനി ഇല ഇതിൽ നിന്ന് ഇളക്കി മാറ്റാം. ഇതുണ്ടോ, ഇലയുടെ ലൈനും ഒക്കെ വന്ന് നല്ല ഭംഗിയാ കാണാനേ, നല്ല ടേസ്റ്റും ആ കഴിക്കാനും. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ 2 സൈഡും വേവിച്ചെടുക്കണം. ഇതിന് എണ്ണയൊന്നും തൂത്ത് കൊടുക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാ. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡ് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കണം, ചെറിയൊരു ചുമന്ന നിറം വരുന്നിടം വരെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ 2 സൈഡും ആയിട്ടുണ്ട്, ഈ സൈഡും ആയിട്ടുണ്ട്, ഇതേപോലെ ആക്കിയെടുക്കണം. നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. 2-ാമത് ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഈ ഓയിലൊന്നും തൂത്ത് കൊടുക്കണം, കാരണം അതിലൊരു എണ്ണമയം കാണും. ഇലവെല്ലാം ഒരുപാട് വല്ലതും കരിഞ്ഞു പോവാണെങ്കിൽ മാത്രം മാറ്റി കൊടുത്താൽ മതി. അതുപോലെ നിങ്ങൾ പരത്തുമ്പോൾ എത്രയും കനം കുറച്ച് പരത്താവോ അത്രയും കനം കുറച്ച് തന്നെ പരത്തണം, അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. അടുത്തതും കൂടെ നമുക്ക് ഇതുപോലെ വെച്ചു കൊടുക്കാം. അതുപോലെ തീ കൂട്ടിയൊന്നും നോക്കരുത്, അതും ശ്രദ്ധിക്കണം. ഒരു മീഡിയത്തിൽ തന്നെ വെച്ച് വേവിക്കണം. 2-ാമത്തെ അട ആയിട്ടുണ്ട്, ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പൊ ഇതെല്ലാരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ആയത്. പച്ചമുളകിന്റെയും ഈ ഉള്ളിയും ക്യാരറ്റ് തേങ്ങ എല്ലാം കൂടെ ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയത്. ഇതിൻ്റെ കൂടെ ചമ്മന്തി ഒന്നും വേണ്ട, അഥവാ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി തേങ്ങാ ചമ്മന്തി എടുത്താൽ മതി.
അല്ലെങ്കിൽ മുളക് ചമ്മന്തി എന്തെങ്കിലും. അത് തന്നെ ഇത് ചൂടോടെ കഴിക്കാൻ നോക്കണം. അങ്ങനെയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരുപാട് അങ്ങ് ആറിയിട്ട് കഴിക്കാൻ നിൽക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസ് ഒക്കെ അറിയിക്കണേ. താങ്ക് യു.